രാവിലെ 5:45 കഴിഞ്ഞ് എറണാകുളം കാഴ്ചകളാണ് കേട്ടോ. വിജനമായ വഴികളും എല്ലാ തിരക്കുകളിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു സമയം. ഓട്ടോയിലെ വൈറ്റിലയിലെത്തി. അവിടുന്ന് പാലായ്ക്ക് പോകാനായിട്ടാണ്. അവിടെയാണ് എൻ്റെ വീട്. അപ്പോൾ ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ അവിടെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് ഒരു ആഗ്രഹം. അവരെ കണ്ട് അവരുടെ കൂടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഒരു യാത്രയാണ്. ഞാനും മോളും കൂടെ രാവിലെ പോവുകയാണ്. ചെന്നപാടെ വേഗം അമ്പലത്തിൽ പോയി തൊഴുതു. അമ്പലത്തിൽ പോയി തൊഴുക, അവിടുന്ന് പായസം വാങ്ങിക്കുക, പിന്നെ അമ്മയും അച്ഛനും അമ്മ ഉണ്ടാക്കുന്ന സദ്യ കഴിക്കുക, ബന്ധുക്കളോ കൂട്ടുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ പണ്ടത്തെ പിറന്നാൾ. പുതിയ ഉടുപ്പ് കിട്ടും. അങ്ങനെ ചെറിയ ചെറിയ ആ സന്തോഷങ്ങൾക്ക് എന്ത് ഭംഗിയായിരുന്നു അല്ലേ. വേഗം ചെന്നതുകൊണ്ട് തന്നെ നടയടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് പോയി തൊഴാൻ പറ്റി. അമ്മ പെട്ടെന്ന് ഞാൻ രാവിലെയാണ് പറഞ്ഞത് വരുമെന്നുള്ളത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ ഞാൻ വീടിന് ചുറ്റും അങ്ങനെ നടക്കാനൊക്കെ തുടങ്ങി. എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ വളർന്ന നമ്മുടെ സ്വന്തമായിരുന്ന ആ വീട്ടിൽ വേറെ എവിടെ പോയാലും ആ ഒരു സുഖം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പഴയ ബാലരമയും പൂമ്പാറ്റയും ഒക്കെ എത്ര കണ്ടതാണേലും വായിച്ചതാണേലും അതൊക്കെ വരുമ്പം തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി വീടിന് ചുറ്റും ഇങ്ങനെ നടന്ന് വീടിന് ചുറ്റും വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് എല്ലാം കാണും. വീടിൻ്റെ മുക്കും മൂലയും ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി നമ്മൾ കളിച്ച് വളർന്ന നമ്മുടെ സ്വന്തം വീടല്ലേ. ആ ഒരു അറ്റാച്ച്മെൻറ്റ് വേറെ ഒന്നിനോടും. ഇത് അനിയത്തിയുടെ മക്കളാണ് കേട്ടോ. തിരിച്ചു പോരാൻ നേരമായി. എല്ലാം കഴിഞ്ഞ് സദ്യയുണ്ട്. പെട്ടെന്ന് തന്നെ തിരിച്ചു പോരേണ്ടി വന്നു. കാരണം ഇത്രയും ദൂരമുണ്ട്. നാളെ മോൾക്ക് ക്ലാസ് ഉണ്ട്. ഇന്നത്തെ ക്ലാസ്സും കളഞ്ഞിട്ടാണ് പോയത്. അപ്പം തിരിച്ചു പോരാതിരിക്കാൻ പറ്റില്ല. എന്നാലും അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം നമ്മുടെ പിറന്നാൾ അവരുടെ കൂടെ ആഘോഷിക്കുമ്പോൾ ഉണ്ടല്ലോ, അല്ലെ അവരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ, നമ്മുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, അവരെക്കാൾ കൂടുതൽ ഈ ദിനം സന്തോഷിക്കാൻ വേറെ ആർക്കാണ് ഈ ഭൂമിയിൽ കഴിയുക അല്ലേ.